പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. VT ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ സുഹൃത്തുക്കൾ പലരും നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട്. അവരൊക്കെ കുറേ അധികം റിസൾട്ടുള്ള കുറച്ച് സാധനങ്ങൾ, അതായത് അവർ ഒരു ചേട്ടാ ഈ ബ്ലാക്ക് ഫ്രോഗിന് നല്ല റിസൾട്ടാണ്, അതുപോലെ തന്നെ ചേട്ടാ ആ ലൂറ് നല്ല റിസൾട്ടാണ്, റെഡ് ഹെഡുള്ള ലൂറുകൾക്ക് ചെമ്പല്ലി നന്നായിട്ട് റിസൾട്ട് ഉണ്ട് എന്നൊക്കെ പറയുന്ന കുറേ അധികം സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ അല്ലെങ്കിൽ അവർക്ക് റിസൾട്ട് ലഭിച്ച കുറച്ച് ലൂറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനും അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഇതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തണം. ബുൾഫ്രോഗ് എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. പലപ്പോഴും ആൾക്കാർ ബുൾഫ്രോഗ് പലർക്കും അറിയാം, ഇത് കാണുന്ന ആളുകൾക്ക് പലർക്കും അറിയാം, എങ്കിൽ കൂടി ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങൾക്ക് വേണ്ടി. ഇതാണ് ബുൾഫ്രോഗ്. ഈ ബുൾഫ്രോഗിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ സാധാരണ ഒരു ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു കുഴിവോടുകൂടി ഉള്ളതായിരിക്കും. സാധാരണ ഒരു മിക്ക ഫ്രോഗുകളും ലൂക്കാനയുടെ ബ്രാൻഡുകളിൽ വരുന്നത് ഒരു കുഴിവ്, അതുപോലെ തന്നെ ഈ ഒരു ഷേപ്പായിരിക്കും. ബുൾഫ്രോഗ് അതിന് കുറച്ചും കൂടി വ്യത്യസ്തമായൊരു ഷേപ്പിൽ ഇറക്കുന്ന ഒരു ഫ്രോഗാണ്. അതിൻ്റെ ഒരു ഷേപ്പ് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ്, റൗണ്ട് ഷേപ്പ് പോലെയാണ് വരുന്നത്. അടിഭാഗമൊക്കെ അതുപോലെ തന്നെ റൗണ്ടായിട്ട് വരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു കണ്ണുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ കണ്ണുകൾ മുകളിലേക്ക്, ഈ സാധാരണ തവളയുടെയൊക്കെ കണ്ണുകൾ പോലെ തന്നെ മുകളിലേക്ക് ഉയർന്ന് നിൽക്കുന്ന മോഡലാണ്. എന്നാൽ സാധാരണ നമ്മൾ എടുക്കുമ്പോൾ അത് ഈ ബോഡിയോട് കൂടി തന്നെ നിൽക്കുന്നതാണ്, ഉയർന്ന് നിൽക്കുന്ന അല്ല. ഇതിന് കുറച്ചും കൂടി ഉയർന്നു നിൽക്കുന്ന മോഡലായിരിക്കും ബുൾഫ്രോഗ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു കളറാണ് ഈ ബുൾഫ്രോഗിൻ്റെ. ബ്ലാക്കിൽ ഒരു ബ്രൗൺ ഡിസൈനോട് കൂടി ബ്ലാക്ക് റൗണ്ട് ഡോട്ടുകളും ഒക്കെ. മറ്റൊന്ന് നിങ്ങൾക്കൊരു ലൂറ് നിങ്ങളെ പരിചയപ്പെടുത്താം. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു ടോപ്പ് വാട്ടർ ലൂറാണ്. അത് ലൂക്കാനയുടെ ബ്രാൻഡ് ഇറക്കുന്നതാണ്, ലൂക്കാന ഇറക്കുന്നതാണ്. BKKയുടെ ഉപ്പുമായിട്ടാണ് അത് വരുന്നത്. മറ്റൊരു ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ആളുകൾ തിരക്കി വന്നതാണ് സ്പിന്നർ. പുറകിൽ ബാക്ക് സൈഡിൽ ഈ സ്പിന്നർ, സ്പൂൺ പോലത്തെ ചെറിയ സ്പിന്നറുള്ള ഫ്രോഗുകളെ കുറിച്ച് ആളുകൾ അന്വേഷിക്കാറുണ്ട്. ആ ഒരു ടൈപ്പ് ഫ്രോഗാണിത്. മറ്റൊരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഫിഷിങ്ങിന് പോകുന്ന ആളുകൾക്ക് കയ്യിൽ എപ്പോഴും കരുതേണ്ട ഒരു ഐറ്റമാണ്. അത് ലൂക്കാനയുടെ ബ്രാൻഡിൽ തന്നെയുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഹുക്ക് റിമൂവർ. നമ്മൾ സാധാരണ ഒരു കത്രികയുടെ ഷേപ്പാണ് ഇതിന്. ഇവിടെ ഒരു ലോക്കുണ്ട്. ലോക്ക് തുറന്നു കഴിയുമ്പോൾ നമുക്ക് പലപ്പോഴും നമുക്ക് വലിയ അത്യാവശ്യം, ഇപ്പോൾ ഈ പല മീനുകളെയും പിടിക്കുന്ന സമയത്ത് അതിൻ്റെ ചില കടികളേക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. എങ്കിൽ കൂടി അത് ഹുക്ക് റിമൂവർ വളരെ അത്യാവശ്യം നമ്മുടെ കയ്യിൽ കരുതേണ്ട ഒരു ഐറ്റമാണിത്. ഇത് ലൂക്കാന ബ്രാൻഡിലുള്ളതാണ്. ഈ ഹുക്ക് റിമൂവറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ ഒരു കത്തി പോലെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അതിന് 2 പിടിയുടെ ഉള്ളിലായിട്ട് ഇതുപോലെ ഒരു 2 ചെറിയ കത്തി പോലത്തെ ഒരു ഐറ്റം ഇതിൻ്റെ അടിയിലുണ്ട്. അത് നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ വളരെ അധികം ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് എന്തെങ്കിലും കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു എമർജൻസി ആവശ്യങ്ങൾക്ക്, അതായത് ഈ എന്തെങ്കിലും നമ്മുടെ ബ്രൈഡ് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ട ചില സാഹചര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന, ഫിഷിങ്ങിന് പോകേണ്ട ആളുകൾ ഇത് കൈ കരുതേണ്ടതാണെന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. പലപ്പോഴും ഇത് വലിയ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഹുക്ക് റിമൂവർ. അപ്പോൾ ആ ഒരു ലൂക്കാന ബ്രാൻഡിലുള്ള ഹുക്ക് റിമൂവറാണിത്. അപ്പോൾ ഇതിനൊരു മൾട്ടിപർപ്പസ് യൂസാണിത്. ഇത് ഹുക്ക് റിമൂവ് ചെയ്യാം, അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഫിഷ് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ബ്രൈഡ് കട്ട് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് ഇതൊരു മൾട്ടിപർപ്പസ് ഹുക്ക് റിമൂവറാണ്. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് കടകളിലൊക്കെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ചിലവാകുന്നൊരു ബ്രാൻഡ് കൂടിയാണ് ലൂക്കാനയുടെ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഞാനൊരു ചെറിയ വീഡിയോയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നിങ്ങൾക്കത് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പുതിയ പുതിയ പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുന്ന പുതിയ വീഡിയോകളും നമ്മൾ തുടർന്ന ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.